വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ട്രാവൽ വിത്ത് സെവൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചുമ്മാ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അതാണ്ട് നമ്മുടെ കിങ്ങിണി ഉണ്ട്. കിങ്ങിണി ഹായ് പറയൂ. കിങ്ങിണി അമ്മച്ചി ഉണ്ട്. കിങ്ങിണീൻ്റെ അമ്മച്ചിയാ. കിങ്ങിണിക്ക് പഴമുണ്ടോ? കണ്ടോ കിങ്ങിണി ഇതാ ഹായ് പറ. ബാ നമുക്കപ്പോൾ കാലുവാരത്തോട്ട് പോവാം. അല്ല ഇത് കട്ടുള്ളതല്ലോ. കണ്ടാ കുണ്ടാളം